ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും ഇളച്ചി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായില്ലേ ഒരുമിച്ച് വീഡിയോ എടുത്തിട്ട്. ഞങ്ങൾക്ക് ഓണത്തിന് പോയി വന്ന ക്ഷീണമായിരുന്നു. ഓരോ തിരക്കാണ്. എനിക്ക് തൊണ്ടവേദനയും ചുമയൊക്കെയാണ്. പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ റിക്വസ്റ്റഡ് വീഡിയോ ചെയ്യാനാണ്. സ്നീസിങ് ചലഞ്ച് എങ്ങനെ ചെയ്യാമെന്ന് അറിയില്ല. എന്ത് ഉപയോഗിച്ച് ചെയ്യേണ്ടത്? നമുക്ക് മുക്കുപൊടിയൊന്നും വെച്ചിട്ടല്ല. മുക്കുപൊടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഞങ്ങളുടെ ഇതേ വീട്ടിലൊരു ചെടിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ചിട്ടാണ് കേട്ടോ. ഞങ്ങൾക്ക് മൂക്കുപൊടിയൊന്നും ഇല്ല ഇവിടെ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു ചെടിയാണ് അത്. ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും കണ്ടറിയാം. ആര് തുമ്മി ജയിക്കുന്നു? തുമ്മല് എപ്പോഴും ജയിക്കാൻ പോണത് എത്തിയമ്മേൻ്റെ ആയിരിക്കും. എത്തിയമ്മ എപ്പോഴും കുളിക്കുമ്പോഴൊക്കെ നമ്മുടെ ബാത്റൂമിൽ എക്സി പറഞ്ഞോണ്ടായിരിക്കും. അലർജീൻ്റെ. അപ്പോൾ ഞാൻ അങ്ങനെയാണ് മാറുന്നത്. ഇതെങ്ങനെ ആക്കണ്ടേ? ആരാർക്കാക്കണ്ടേ? സ്വയം ആക്കാന്നല്ലേ നമുക്ക്. അങ്ങനെയല്ലല്ലോ രസം. അല്ലെങ്കിൽ ഞാൻ എത്തിയമ്മയ്ക്ക് ആക്കാൻ എത്തിയമ്മ എനിക്കും ആക്കാം. അങ്ങനെ ചെയ്യാം. ഇതേ കുട്ടികളൊക്കെ അപ്പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ആരുമില്ല, ഞങ്ങൾ രണ്ടാളും തന്നെയുള്ളൂ ഇവിടെ. തുടങ്ങാം കേട്ടോ. ഇത് മതി. ഞാൻ അതൊക്കെ കൂടെ എങ്ങനെ മൂക്ക് കേറി ആക്കാൻ പോലെ. ഇത് തുമ്മലല്ലായിരുന്നു കിട്ടില്ല. ഒന്നും കൂടെ ട്രൈ ചെയ്യാം കേട്ടോ. തുമ്മൊന്നും തോന്നണില്ല കേട്ടോ. അത് അങ്ങനെ ആക്കണ്ട. ഇതാക്കിയ അപ്പതേ ഇത് നമ്മൾ പാളി പോയിട്ടുണ്ട് കേട്ടോ. ഇതാക്കിയിട്ട് നമുക്ക് കിക്കിളിയാവുകയാണ്. തുമ്മല് വരുന്നില്ല. അപ്പഴേ നമുക്ക് വേറെ എന്തെങ്കിലും വെച്ച് പരിശ്രമം ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ മറ്റൊരു പാളിപ്പോയപ്പോൾ ഞങ്ങളുടെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് എരിഞ്ഞ് ഞങ്ങൾ എന്താവുന്നൊന്നും അറിയില്ല. അത് തുമ്മല് കൂട്ടൂല. മീൻ വറക്കൊക്കെ ആണെങ്കിൽ നമ്മൾ എപ്പോഴോ തുമ്മിട്ടുണ്ടോ. അവരുടെ രണ്ട് അമ്മ രണ്ട്. അപ്പൊ ഞാൻ എത്ര? രണ്ട്. തുമ്മല് വരുന്നില്ല. തുടച്ചോ.
ഗൈസ് ഞാൻ തോറ്റിരിക്കുകയാണ്. എത്ര തുമ്മലോടെ ഞാൻ ജയിച്ചു. അപ്പോൾ ദേ നമ്മുടെ ഏറ്റവും ജയിച്ചിരിക്കുകയാണ്. എനിക്കാകെ നീറുന്നുണ്ട് മൂക്ക്. എനിക്ക് തുമ്മൽ അങ്ങനെ വരില്ല. അപ്പൊ ഇനി തോറ്റവർക്കുള്ള ശിക്ഷ വിതരണമാണ്. അതിനായി നമ്മുടെ ആദ്യം ക്ഷണിക്കും. കൊള്ള വരികയുണ്ട്. മൂക്ക് തുമ്മലല്ല വന്നിട്ട്. അപ്പോൾ ദേ ആദ്യം ഞങ്ങള് ഞാൻ തോറ്റിരിക്കുകയാണ്. അപ്പൊ എനിക്ക് അവന് തലയ്ക്ക് അടി തരാൻ വന്നിരിക്കുക. എത്ര അടിയാണ് ആദ്യം? 10 വേണ്ട, 3 മതി. ഓക്കെ, അപ്പൊ വിന്നർ പറഞ്ഞ 3 എടുക്കാം. ആരും ഇവിടെ കുറുമ്പായിട്ടിരിക്കുകയാണ് കേട്ടോ. കറിയാണ്, തലണിക്ക് കറിയാണ്. മണ്ണേ മെല്ലെ മെല്ലെ മെല്ലെ. 2 ഒന്നുകൂടി 3. അപ്പൊ അങ്ങനെ മുളക് പൊടിയൊക്കെ നമുക്ക് കയറ്റി റിക്വസ്റ്റഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.